ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മള് അധ്യായം 1 കുരുക്ഷേത്ര സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. എല്ലാവരും ഭഗവത്ഗീത ഹരേ കൃഷ്ണ പഠിക്കാനായിട്ട് എല്ലാവരും റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമുക്കിന്ന് ക്ലാസ് തുടങ്ങാം. ക്വസ്റ്റ്യൻസ് കണ്ടല്ലോ അല്ലെ ഗ്രൂപ്പില് എല്ലാവരും? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ക്ലാസ്സില് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്തെങ്കിലും ഞാൻ പറയുന്നത് സ്പീഡ് കൂടുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞോളൂ കേട്ടോ. ക്ലാസ് എടുക്കുമ്പോൾ സ്പീഡ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ. അതിന് ആരും പിന്നേക്ക് വെക്കണ്ട. ക്ലാസ് കഴിഞ്ഞിട്ട് പറയുമ്പോ നമ്മള് സബ്ജക്റ്റ് പോവില്ലേ. അതുകൊണ്ട് സ്പീഡ് ഉണ്ടെങ്കിൽ പറയട്ടോ. ഹരേ കൃഷ്ണ. അധ്യായത്തിലേക്ക് കടക്കാം. ഇന്ന് ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ട് ചിലപ്പോ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ലേറ്റ് ആകാൻ സാധ്യതയുണ്ട്. റെക്കോർഡ് ഉണ്ട്. ഇനി അഥവാ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇറങ്ങാട്ടോ. കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പരമാവധി ശ്രമിക്കും. പക്ഷെ എന്നാലും ഫസ്റ്റ് ഡേ അല്ല നമ്മള്. അതുകൊണ്ട് ഹരേ കൃഷ്ണ. അപ്പോ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മള് 18 ദിവസം ഗീതാധ്യായനം 18 ദിവസത്തിൽ അല്ലെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ കൃഷ്ണാവബോധ സമിതി ഇസ്കോണിന്റെ ആണ് നമ്മൾ ഈ ക്ലാസ്സുകൾ തരുന്നത്. നമുക്ക് എവിടെ നിന്നാണ്? ഇസ്കോണിൽ നിന്നാണ് ക്ലാസ്സുകൾ തരുന്നത്. അത് ഇസ്കോണിന്റെ മാംഗ്ലൂരുള്ള സെന്റർ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ ഓൺലൈൻ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് ഒരു ഏകദേശം ഒരു രൂപം തരാനായിട്ട് നമുക്ക് ഉദ്ദേശിച്ചുള്ള രീതിയിലാണ് നമ്മുടെ ആചാര്യന്മാർ ഈ ഒരു സ്ലൈഡ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ബേസിലാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പറഞ്ഞു. നമ്മൾ പഠിക്കാനായിട്ട് ഇന്നലെ നമ്മള് ഓറിയന്റേഷൻ ക്ലാസ്സിൽ കയറിയവർക്ക് ബുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനും ആയിട്ടുള്ള ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ് ശ്രീല പ്രഭുപാദർ, എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹത്തിന്റെ എന്താ പറയാ അദ്ദേഹം വിവർത്തനം ചെയ്ത ഭഗവത്ഗീത യഥാരൂപം അതാണ് നമ്മൾ പാഠ്യവിഷയമാക്കുന്നത്. അപ്പൊ നമ്മൾ ഏതൊരു പുസ്തകം പഠിക്കുന്നതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ബുക്കിന്റെ രചയിതാവിനെ കുറിച്ച് അത് വിവർത്തനം ചെയ്ത വ്യക്തിയെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് ആ ബുക്കിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണോ അത് മഹാത്മ്യം നമ്മൾ മനസ്സിലാക്കും. അതിനുശേഷമാണ് നമ്മൾ ആ ബുക്ക് വായിക്കാനായിട്ട് തുടങ്ങുന്നത് അല്ലെ. അതേപോലെ തന്നെ നമുക്ക് ആ ബുക്കിന്റെ
ബുക്ക് എഴുതിയിരിക്കുന്നത്, നമ്മളെ തർജ്ജമ ചെയ്തത് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഒരു 5 മിനിറ്റ് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് കാണാം. അതിനുശേഷം ഭഗവത്ഗീതയുടെ മഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അപ്പോ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദറാണ് ഈ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ രചിതാവ് എന്ന് പറയുന്നത് നമുക്ക്. അപ്പൊ അദ്ദേഹം കൽക്കട്ടയിൽ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം. ഞാനത് ഷോർട്ടായിട്ട് പറയാണ്, ഇങ്ങനെ പിക്ചർ വൈസ് പറയുന്നില്ല. ഒരു വൈഷ്ണവ കുടുംബത്തില് ആണ് അദ്ദേഹം ജന്മം എടുത്തത്. അപ്പൊ അച്ഛനും അമ്മയും ഭക്തന്മാരായത് കൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെയായിരുന്നു? അദ്ദേഹം ഭക്തനായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഭക്തിയിലേക്ക് വന്ന് ഭക്തിയിലുള്ളത് കൊണ്ട് അദ്ദേഹം എങ്ങനെയായിരുന്നു? ഭക്തനായിരിക്കും. അപ്പൊ കുട്ടിയായിരിക്കുമ്പോ തന്നെ അദ്ദേഹത്തിന് ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തിലൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ വലുതായപ്പോഴും ആ ഒരു താല്പര്യത്തോടു കൂടിയാണ് അദ്ദേഹം വളർന്നു വരുന്നത്. കാരണം കുടുംബത്തിലെ അന്തരീക്ഷം അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ. അപ്പൊ വലുതായപ്പോ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം, നിർദ്ദേശപ്രകാരമാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം അദ്ദേഹം ഏറ്റെടുക്കുന്നത്, ശ്രീല പ്രഭുപാദർ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം അതിനായിട്ട് എവിടേക്കാണ് പോയത്? അമേരിക്കൻ ഐക്യനാടുകളിലേക്കാണ് ആദ്യമായിട്ട് പോയത്. അതായത് ഒരു തരത്തിലും ഒരു സംസ്കാരമില്ലാത്ത ഹിപ്പികളുടെ ഇടയിലേക്കാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം പോയത്. അവിടെ അദ്ദേഹം വിജയിച്ചു. 1966 ഇസ്കോൺ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പോകുന്നത് അതിനുശേഷം അദ്ദേഹം കുറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം തർജ്ജമ ചെയ്തു. അദ്ദേഹത്തിൻ്റെതായിട്ട് കുറെ സംഭാവനകൾ ഉണ്ട് ഇസ്കോണ്. പിന്നെ സങ്കീർത്തനം, അത് വളരെ കൂടുതൽ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം പോകുന്നത് കൊച്ചി മട്ടാഞ്ചേരി ത്രൂ, നമ്മളെ കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ശിലാഫലകം അദ്ദേഹത്തിന്റെ പേരിൽ നമ്മളെ കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്, ശ്രീല പ്രഭുപാദരുടെ. ഇത് ശ്രീ രാധാ ഗോവിന്ദിന്റെ പിക്ചറാണ്. നമ്മൾ ഡൈറ്റിയാണ് അമ്പലത്തിലെ. നമ്മൾ പറഞ്ഞു ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ അല്ലെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത്. അവിടുത്തെ ഭഗവാൻ ഗോവിന്ദനും രാധാറാണിയുടെയും പിക്ചറാണ്. അവിടുത്തെ പ്രതിഷ്ഠ ഇതാണ്. അവിടെ അമ്പലത്തിലെ അഡ്രസ്സാണിത്. നമ്മൾ ആ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യണ ചെയ്യുമ്പോ പറഞ്ഞ അവിടുത്തെ ആചാര്യന്മാർ പറയുന്ന നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഏറ്റവും താഴെ കാണുന്നത്, നാമനിഷ്ഠദാസ് പ്രഭു. അദ്ദേഹത്തിന്റെ ഗുരു ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മൾ ഈ പറഞ്ഞ ശ്രീല പ്രഭുപാദർ. ഇപ്പോ ഇസ്കോന്റെ ഫുള്ള് നേതൃത്വം വഹിക്കുന്നത് ജയപതാക സ്വാമി മഹാരാജാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഇസ്കോന്റെ ചെറിയൊരു സ്ട്രക്ചർ പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം? നമ്മൾ പറഞ്ഞു, നമ്മൾ കുറെ ഭഗവത്ഗീത നമുക്കറിയാം, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ തന്നെ കുറെ ചോദിക്കണ്ടായിരുന്നു, ഈ ബുക്ക് മതിയോ ഈ ബുക്ക് മതിയോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ, അതിൽ യാതൊരു കലർപ്പും ഇല്ലാതെ ഭഗവാന്റെ ആ നേരിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് ഒരു തരത്തിലും അതിലൊരു എന്താ പറയാ അഡീഷനോ സബ്ട്രാക്ഷനോ ഒന്നും ഇല്ലാതെ, ഒരു കൂട്ടിച്ചേർക്കലും ഇല്ല കുറയ്ക്കലും ഇല്ലാതെ, അതേ രീതിയിൽ നമുക്ക് ആ ഒരു പരമ്പരയിലൂടെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് ഏതിലൂടെ കിട്ടാണ്? ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ കിട്ടാണ്. ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഗ്രന്ഥം നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ തെരഞ്ഞെടുക്കാനായിട്ട് കാരണം. നമുക്കറിയാം, ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ആ ഒരു പരമ്പരയുണ്ട്, ഒരു ഗുരുശിഷ്യ പരമ്പരയുണ്ട്. ആ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഒരിക്കലും നമുക്ക് തന്നെത്താനെ വായിച്ചു മനസ്സിലാക്കാനോ ഈ ഗുരു പരമ്പരയിൽ ഇല്ലാത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അത് സാധിക്കില്ല. കാരണം ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ആ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു കണക്ഷനാണ്. അപ്പൊ അതിലൂടെ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ നമ്മള് ഗുരു പരമ്പരയെ കുറിച്ച് പറഞ്ഞപ്പോ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളാണ് ശരിക്കും പറയുന്നത്. 4 തരത്തിലുള്ള പരമ്പരകൾ, വൈഷ്ണവ സമ്പ്രദായങ്ങൾ എന്ന് പറയാം നമുക്ക്. അതായത് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്ന 4 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് നമ്മൾ പറയുന്ന ശ്രീ സമ്പ്രദായം, ഒന്നാമത്തതാണ് ശ്രീ സമ്പ്രദായം. രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം. മൂന്നാമത്തത് കുമാര സമ്പ്രദായം. നാലാമത്തത് ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. 4 സമ്പ്രദായങ്ങള് ഒന്നുകൂടി പറയാം. ഒന്ന് ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം, മൂന്നാമത്തത് കുമാര സമ്പ്രദായം, നാലാമത്തത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. ഈ 4 പരമ്പരകളും, ഒന്നാമത്തെ ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നത് അതായത് ലക്ഷ്മി ദേവിയാണ് അതില്
ലക്ഷ്മി ദേവിയാണ് അതിന്റെ പറയുന്നത്, എന്താ പറയാ, ആരാധിക്കുന്നത് ലക്ഷ്മി ദേവിയാണ് അതിന്റെ മെയിൻ ആയിട്ട് പറയുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ എവിടേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ ആ പരമ്പര എവിടെയാണ് പറഞ്ഞത്? ലക്ഷ്മി ദേവിയിലൂടെയാണത് വരുന്നത്. രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം. രുദ്ര സമ്പ്രദായത്തില് മഹാദേവനാണ് രണ്ടാമത്തെ. രുദ്ര സമ്പ്രദായം എന്ന് പറയുമ്പോൾ മഹാദേവനിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്നാമത്തത് കുമാര സമ്പ്രദായം. 4 കുമാരന്മാരുടെ സമ്പ്രദായമാണത് കുമാര സമ്പ്രദായം എന്ന് പറയാം. നാലാമത്തത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയാം. അപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ഈ ബ്രഹ്മ സമ്പ്രദായമാണ്. ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? അൾട്ടിമേറ്റ് ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. 4 സമ്പ്രദായങ്ങള്. പക്ഷെ അതിൽ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായമാണ്. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. ബ്രഹ്മദേവൻ നിന്ന് മധ്വാചാര്യര്. ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത് ഭഗവാന്റെ കലിയുഗത്തിൽ ഒരു അവതാരം വരുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭു. നമ്മൾ പോകെ പോകെ കാണും. അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് വരുന്ന പരമ്പര ആയതുകൊണ്ട് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. ഹരേ കൃഷ്ണ. മനസ്സിലായതുവരെ? ഹരേ കൃഷ്ണ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? ഓക്കെ. അപ്പൊ ഇനി ഇവിടെ നമുക്ക് അത് പറഞ്ഞു തരാൻ വേണ്ടി ചെറിയൊരു പിക്ചർ കാണിച്ചിട്ടുണ്ട് ഒന്നും കൂടി. അതായത് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു മൊബൈൽ ചാർജർ അല്ലെ നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു ചാർജ് ചെയ്യാനായിട്ട് ഒരു മൊബൈൽ വെച്ചിട്ടുണ്ട്, ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഒന്നും കൂടി ആ പരമ്പരനെ കുറിച്ച് ഒന്നും കൂടി ക്ലിയർ ആക്കി തരാണ്. നമുക്ക് ആ മൊബൈല് ചാർജ് ചെയ്യാനായിട്ട് അതിന് യോജിച്ച ചാർജർ ഉണ്ടെങ്കിൽ നമുക്കത് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ, അല്ലാതെ നമുക്കത് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഈ ഗുരുപരമ്പര പറയുന്നതും. അതായത് കറക്റ്റ് ആയിട്ടുള്ള ഒരു പരമ്പരയിലൂടെ വന്നാൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാതെ നമുക്ക് ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. ഇനി അടുത്തത് ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. ഇപ്പൊ നമ്മളൊക്കെ ഭഗവത്ഗീത പഠിക്കാൻ വന്നിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീത പഠിക്കണമെങ്കിൽ നമുക്ക് ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഉണ്ടാക്കേണ്ട യോഗ്യതകളെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ്? അർജുനനെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. അർജുനൻ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. ആകയാൽ ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനനായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ അർജുനനെ പോലെ ആയിരിക്കണം നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീത ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെയാവണം? ഭക്തനാകണം, ശിഷ്യനാകണം, മിത്രമാകണം. ഭഗവാന്റെ ഭക്തനും ശിഷ്യനും മിത്രവും തമ്മിൽ എന്താ കാര്യം പറയുന്നത്? ഭക്തൻ എന്ന് പറഞ്ഞാല് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിയായിരിക്കും ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നത്. ശിഷ്യൻ എന്ന് പറഞ്ഞാലോ ഗുരു പറയുന്നത് മുഴുവനും അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതായത് എന്താണോ ഗുരു പറയുന്നത് അത് അതേപടി അനുസരിക്കുന്ന, ഫുള്ള് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അല്ലെ. ഉറ്റമിത്രം എന്ന് പറഞ്ഞല്ലോ, നമ്മൾ അത്രയും നമുക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാം പങ്കുചേയ്ക്കുന്ന അങ്ങനെ ഒത്തൊരു സുഹൃത്തായിരിക്കും നമ്മളിൽ. അപ്പൊ അങ്ങനെ ആയിരിക്കണം ആര്? ഈ ഭഗവത്ഗീത പഠിക്കുന്ന ഒരു വ്യക്തി. അത്രയും ഗുണങ്ങള് ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രായിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് ഇത് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. ഭഗവത്ഗീത നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയുള്ളൊരു വ്യക്തിക്കായിരിക്കും. ഇനി ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഭഗവത്ഗീത നമ്മൾ എങ്ങനെയായിരിക്കണം സ്വീകരിക്കേണ്ടത്? ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചോ വിശ്വകരന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചോ സേവിക്കേണ്ടതാണ്. ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഭഗവത്ഗീത എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ഭഗവത്ഗീത ഉപദേശിച്ച ആ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ അതിന്റെ അന്തസത്ത അതിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? അത് ഉപദേശിച്ച ആ വ്യക്തി എങ്ങനെയാണോ അത് നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത് ആ രീതിയിലായിരിക്കണം നമ്മൾ അത് സ്വീകരിക്കേണ്ടത്. അതിനൊരു ഉദാഹരണം പറയുന്നത്, നമ്മളിപ്പോ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് നമ്മളെ ഇഷ്ടത്തിനോ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അനുസരിച്ച് നമ്മൾ കഴിക്കില്ല. ആ ഡോക്ടർ എങ്ങനെയാണോ നിർദ്ദേശിച്ചിരിക്കുന്നത് അതേപോലെ ആയിരിക്കും നമ്മൾ ആ മരുന്ന് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ
ഭഗവത്ഗീത നിർദ്ദേശിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ആരാണോ അത് പറയുന്നത് അനുസരിച്ചായിരിക്കണം നമ്മൾ അത് സ്വീകരിക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശത്തോടെയാണ് നമ്മളത് സ്വീകരിക്കേണ്ടത്. ഇനി ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. ഭഗവത്ഗീത എങ്ങനെയാണ്? മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത. അപ്പൊ നമുക്ക് അറിയാം, നമുക്ക് മാർക്കറ്റില് കുറെ പ്രൊഡക്റ്റുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. നമുക്ക് ചിലത് പരിചയമുള്ളതായിരിക്കും, ചിലത് പരിചയമില്ലാത്തതായിരിക്കും. ഇപ്പൊ പരിചയമില്ലാത്തൊരു സംഭവമാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ നമുക്ക് അതിന്റെ ഒപ്പം എന്താണ്, ഒരു യൂസർ മാനുവൽ കിട്ടും നമുക്ക്, അല്ലെ? ആ യൂസർ മാനുവൽ കിട്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് ആ പ്രൊഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവത്ഗീത നമ്മുടെ ഒരു ലൈഫ് മാനുവൽ ആണ്. ഭഗവത്ഗീത നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളെയും കാണേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അത്രേ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ നമുക്കൊരു ലൈഫ് മാനുവൽ ആയിട്ട് നമുക്ക് എന്ത് പറയാം? ഭഗവത്ഗീതയെ പറയാനായിട്ട് സാധിക്കും. ഇനി ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണ് ഉള്ളത്. ആകെ 18 അധ്യായങ്ങൾ. അതുകൊണ്ട് നമ്മൾ 18 ദിവസത്തെ ക്ലാസ് വെക്കുന്നു. 18 അധ്യായങ്ങള്, ടോട്ടൽ 700 ശ്ലോകങ്ങൾ. 18 അധ്യായത്തിലൂടെ 700 ശ്ലോകങ്ങളാണ് നമുക്കുള്ളത്. അതിലെ ആദ്യത്തെ 6 അധ്യായങ്ങൾ, 1 മുതൽ 6 വരെയുള്ള അധ്യായം, 3 ആക്കി തിരിക്കുകയാണ് ഈ 18 അധ്യായത്തിന്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ, അതായത് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം എന്നറിയപ്പെടും. 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങള് ജ്ഞാനയോഗം എന്ന് പറയും. ഇപ്പൊ ഒന്നുകൂടി പറയാം, ഭഗവത്ഗീതയിലാകെ 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങള്. അതിലെ ആദ്യത്തെ ഭാഗം 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നറിയപ്പെടും. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം എന്ന് പറയും. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്ന് പറയും. ക്ലിയർ ആയോ? അപ്പൊ 18 അധ്യായം, 700 കർമ്മയോഗം, ശ്ലോകങ്ങള്, ഭക്തിയോഗം, ജ്ഞാനയോഗം. മൂന്നാമത്തത് ജ്ഞാനയോഗം എന്ന് പറയും. അപ്പൊ ഇനി ഭഗവത്ഗീത നമുക്ക് കമ്പയർ ചെയ്ത് കാണിച്ചു തരാൻ ഇവിടെ ഒരു ടോർച്ച് ലൈറ്റും പിന്നെ സൂര്യന്റെ പ്രകാശം അല്ലെ കാണുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. കാരണം ഭഗവത്ഗീത നമ്മളെ ലൈഫ് മാനുവലാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പൊ അതേ രീതിയിൽ നമ്മൾ പ്രാക്ടിക്കൽ ആക്കി കഴിഞ്ഞാൽ, ഭഗവത്ഗീത നമുക്ക് പ്രാക്ടിക്കൽ ആക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം പ്രകാശിപ്പിക്കാനായിട്ട് നമുക്ക് ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. പക്ഷെ ടോർച്ചിന്റെ വെളിച്ചം എങ്ങനെയാണ്? അത് നമുക്ക് ഒന്നുകൂടി വേറൊരു കമ്പാരിസൺ കൂടി നമുക്ക് ഇവിടെ പറയാം. അതായത് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത സാര സർവസ്സാണ്, എല്ലാത്തിന്റെയും സാരസർവസ്സാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് സാധിക്കുന്നത്? ഇപ്പൊ മറ്റുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എന്ന് പറഞ്ഞ ഒരു ടോർച്ച് ലൈറ്റ് പോലെയാണെങ്കിൽ, പക്ഷെ ഭഗവത്ഗീത എങ്ങനെയാണ്? സൂര്യന്റെ പ്രകാശം പോലെ ചുറ്റും പ്രകാശം പരത്താനായിട്ട് ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ? ഭഗവത്ഗീത എന്ന് പറയുന്നതില് മെയിൻ ആയിട്ട് പറയുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, ഫസ്റ്റ് ഈശ്വരനെ കുറിച്ച് പറയുന്നു, ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് പറയുന്നത്. ഒന്ന് ഈശ്വരൻ എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. 2 ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മളാണ് ജീവാത്മാക്കള്. ആത്മാവ് എന്നുണ്ടല്ലോ, ആത്മാവാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ നമ്മളെ കുറിച്ച്, ജീവാത്മാക്കളെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തത് ഭൗതിക പ്രകൃതിയെ കുറിച്ച്, നമ്മൾ ഈ ജീവിക്കുന്ന നമ്മുടെ ഈ പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ ജീവിക്കുന്ന ഒരു പീരീഡ്, ഒരു സമയം ഉണ്ടല്ലോ, അതാണ് കാലം എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അതാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് 5 കാര്യങ്ങള്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. എന്തൊക്കെയാണ് 5 കാര്യങ്ങള്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് അപ്പൊ അതിൽ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. ഈശ്വരനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കുറിച്ച്, കർമ്മം. ജീവാത്മാവ് എന്താന്ന് വെച്ചാൽ നമ്മൾ തന്നെ, ആത്മാവിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജീവിക്കുന്ന ഈ പ്രകൃതി. കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയം, നമ്മളെ സമയമാണ് ഈ ലോകത്ത് ജീവിക്കുന്ന ആ ഒരു പീരീഡ്. കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. ക്ലിയർ അല്ലേ?
ഇനി അടുത്തത് ഗീതാ മഹാത്മ്യം. ഇത്രയാണ് നമ്മള് കോമൺ ആയിട്ട് ഭഗവത്ഗീതയെ കുറിച്ച് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീതയുടെ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് കണ്ടു. ഇനി ഗീതയുടെ മഹാത്മ്യം, ഭഗവത്ഗീത മഹാത്മ്യം. ഭഗവത്ഗീത മഹാത്മ്യം അറിയുണ്ടാവും. അത് ആരാണ് അത് രചിച്ചത്? ശങ്കരാചാര്യർ അല്ലെ. ശ്രീ ശങ്കരാചാര്യരുടെ ആണ് ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഗീതാ മഹിമാമൃതം. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാതിവർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഒന്നാമത്തെ മഹാത്മ്യത്തിൽ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മള് ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ട വിധത്തിൽ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും വിമുക്തരാകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് ഒന്നാമത്തെ മഹാത്മ്യത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. പക്ഷെ നമ്മൾ എന്താണ്? വിശ്വാസം ഉണ്ടാവണം. വിശ്വാസമില്ലെങ്കിൽ, ഈ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കില്ലാത്തവർക്ക് എന്തുണ്ടാകില്ല? ഈശ്വരാവബോധം ഒരിക്കലും ലഭിക്കുന്നില്ല. രണ്ടാമത്തെ മഹാത്മ്യം ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി പാപാനി പൂർവജന്മാകൃതാനി ച. എന്താ പറഞ്ഞ, ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. രണ്ടാമത്തെ മഹാത്മ്യം എന്താ പറഞ്ഞു? ഒന്നാമത്തെ പറഞ്ഞു നമുക്ക് ഭയങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും നമ്മളെ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മഹിമ എന്താ പറയുന്നത് ആത്മാർത്ഥമായിട്ട് ആരാണോ ഭഗവത്ഗീത വായിക്കുന്നത് ആ വ്യക്തിക്ക് മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കില്ല. അപ്പൊ ഇന്നലെ വരെ നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലം ഇപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട് തന്നെത്താൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. കാരണം അത് എരിച്ചു കളയാനായിട്ട്, നമുക്കത് അഗ്നി നമ്മൾ ചെയ്യുന്ന പോലെ അഗ്നിയിൽ എരിച്ചു കളയുന്ന പോലെ അത് ഇല്ലാതാക്കാനായിട്ട് ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കുമെന്ന് രണ്ടാമത്തെ മഹാത്മ്യത്തില് പറയാണ്. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കമ്പയർ ചെയ്യാണ് ഗംഗാ നദിയായിട്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ മുഖത്തു നിന്ന് വരുന്നതാണ് എന്ത് നമ്മൾ പറഞ്ഞു. കാരണം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാണിയാണ്. ഭഗവത്ഗീത ഭഗവാന്റെ മുഖത്തു നിന്ന് വരുന്നതാണ്. ഗംഗ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമുക്കറിയാം ഗംഗാ നദിയുടെ പ്രാധാന്യമൊക്കെ നമുക്കറിയാം, കുറെ നമുക്കറിയാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ രണ്ടിനെയും കമ്പയർ ചെയ്യുമ്പോൾ ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം നമ്മൾ എന്തിനു പറയുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് പറയുന്നുണ്ട്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. അപ്പൊ നമ്മൾ നിത്യവും നമ്മൾ സ്നാനം ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് ദേഹത്തിന് ശുദ്ധി വരുത്തും. അതേപോലെ തന്നെ നമ്മള് എന്താണ് പറയുന്നത്? ഭൗതിക ജീവിതത്തിലെ മാലിന്യങ്ങൾ നശിപ്പിച്ച് കളയണമെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ സ്നാനം ചെയ്യാന്ന്. അതായത് ഭഗവത്ഗീത കൊണ്ട് സ്നാനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഡെയിലി നമ്മൾ ഭഗവത്ഗീത വായിക്കുക അല്ലെ. ആ ഭഗവത്ഗീത ഡെയിലി നമുക്ക് വായിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. കാരണം ഭഗവാന്റെ വചനങ്ങളാണത്. അപ്പൊ അതിന് അത്രയും പ്രാധാന്യമുണ്ട്. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റ് പറയാം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാഗ്നി നിസൃത.
ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദ സാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ ഇവിടെ ഭഗവത്ഗീത എങ്ങനെയാ പറയുന്നത്? ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഒറ്റൊരു ശാസ്ത്രം പഠിച്ചാൽ മതി. കാരണം നമുക്കറിയാം എല്ലാ സാഹിത്യം പഠിക്കാനായിട്ട് നമുക്ക് കുറെ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കുറെ തിരക്കുകളും കുറെ കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പൊ കുറെ ശാസ്ത്രങ്ങളുണ്ട്. നമുക്ക് വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ കുറെ ഉണ്ട്. ഇതൊന്നും വായിക്കാൻ ആർക്കും സമയമില്ല. പക്ഷെ ഇതിന്റെ എല്ലാത്തിന്റെയും സാരസർവസ്വമാണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ ഈ ഒരു ഒറ്റ ഗ്രന്ഥം വായിച്ചാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ എല്ലാ അറിവും നമുക്ക് എന്തിന്ന് കിട്ടും? ഈ ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി നിസൃത ഗീതാഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യത്തെ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതം എത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. ഇപ്പൊ ഗംഗാജലം പാനം ചെയ്താൽ നമുക്കറിയാം മോക്ഷം കിട്ടും. അപ്പോ ഗംഗാജലത്തിനേക്കാളും കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്നതാണ് എന്ത്? ഭഗവത്ഗീത എന്ന് നമ്മൾ നേരത്തെ കണ്ടു അല്ലെ. അപ്പോ ആ ഭഗവത്ഗീതയെ കുറിച്ച് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഭഗവാൻ സ്വയം ഉപദേശിച്ചതാണ് എന്ത്? ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ഉക്തോക്ത ഗോപാല നന്ദനഃ പാർത്ഥ വത്സ സുധീർ പ്രോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാത്തിന്റെയും സാരമാണെന്ത്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞ എന്താണ്? ഉപനിഷത്ത്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത. അപ്പോ എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ആ പശുവിനെ ആര് കറക്കാണ്? ഭഗവാൻ കറക്കാണ്. ആ പശുക്കിടാവാണ്. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ ആ പാല് എന്താ പറയാ ദുഗ്ധം എന്ത് ചെയ്യാണ്? അത് സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യമായിട്ടുള്ള ആ ദുഗ്ധം പാനം ചെയ്യാണ്. അപ്പൊ ഭഗവാൻ ആ പാല് പശുവിനെ കറന്ന് ആ പാല് ആർക്ക് കൊടുക്കാണ്? ഭഗവാൻ അർജുനനും പണ്ഡിതന്മാർക്കും ഭക്തന്മാർക്കൊക്കെ ഭഗവാൻ അത് നൽകാണ്. ഈ ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏകധർമ്മ ഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന. ഏതാണ്? തന്നാമ സങ്കീർത്തനം. ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ. എന്താണ്? പുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്റെ സേവനം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഒരേ ഒരു ശാസ്ത്രം ദേവകീ പുത്രഗീതം, അതായത് ഭഗവത്ഗീതയാണ് ഒരേ ഒരു ശാസ്ത്രം. പിന്നെ എന്താണ്? ഒരേ ഒരു ദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഒരേ ഒരു സേവനം. നമുക്ക് എന്താണ് സേവനം? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഇതായിരിക്കണം നമ്മൾ. അപ്പൊ ഒരേ ഒരു ഭഗവാൻ ദേവകീ പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഒരേ ഒരു ദേവൻ, ഒരേ ഒരു ശാസ്ത്രം. ഫസ്റ്റ് നമ്മളോട് ശാസ്ത്രമല്ല, ഒരേ ഒരു ശാസ്ത്രം. ഏതാണ്? ഭഗവത്ഗീത. ഒരേ ഒരു ദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, പിന്നെ ഒരേ ഒരു സേവന പ്രവൃത്തി. എന്താണ്? ഭഗവത് സേവനം. ഭഗവാന്റെ സേവനമായിരിക്കണം നമ്മുടെ ഒരേ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഗീതാ മഹാത്മ്യം ക്ലിയർ ആയോ എല്ലാവർക്കും? ഇതുവരെ എല്ലാവർക്കും മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. ഹരേ കൃഷ്ണ. അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി അധ്യായം 1 അർജുന വിഷാദ യോഗം. ശ്രീല പ്രഭുപാദർ കൊടുത്തിരിക്കുന്ന പേര് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നാണ്. അർജുന വിഷാദ യോഗം എന്നാണ് ഇതിന്റെ പേര്. നമുക്ക് അപ്പോ അർജുന വിഷാദ യോഗം അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് നമുക്ക് പറഞ്ഞു, ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നതാണ് അല്ലെ. ഭഗവത്ഗീത എന്ന് പറഞ്ഞത് എങ്ങനെയാണ് വന്നത്? 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അതിന്റെ ഒരു സാഹചര്യം, അതിനുണ്ടായ ഒരു സന്ദർഭം നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബങ്ങള്, പാണ്ഡവരും കൗരവരും അല്ലെ. അതില് കൗരവരെന്താണ്, രാജ്യത്തിനോടും ആ സ്ഥാനമാനങ്ങളോടുള്ള അവരുടെ ഒരു അധികാരം, അത്യാഗ്രഹം മൂലം അവരെന്താ ചെയ്യാണ്, പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യോ അതിന് അവകാശപ്പെട്ടതൊന്നും നൽകാനായിട്ട് ആര് തയ്യാറാവുന്നില്ല? ദുര്യോധനാദികൾ അല്ലെങ്കിൽ കൗരവര് നൽകാനായിട്ട് തയ്യാറാകുന്നില്ല. അങ്ങനെ ഒന്നും ചെയ്യാതെ, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ വരുമ്പോ ഭഗവാൻ കൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകും. പക്ഷെ അതൊന്നും ആര് കൈക്കൊള്ളുന്നില്ല? ഈ ദുര്യോധനാദികൾ അല്ലെങ്കിൽ കൗരവർ അതൊന്നും കൈക്കൊള്ളുന്നില്ല. അങ്ങനെയാണ് എന്ത് വരുന്നത്, പകുതി ഭഗവാൻ അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചു, പകുതി രാജ്യം ചോദിച്ചു കൊടുത്തില്ല, 5 ഗ്രാമം ചോദിച്ചു കൊടുത്തില്ല, പോട്ടെ 5 വീട് ചോദിച്ചു, അതൊന്നും കൊടുക്കാൻ ആര് തയ്യാറായില്ല? ഇവര് തയ്യാറായില്ല. കാരണം ചേട്ടന്റെയും അനിയന്റെയും മക്കളാണ് അല്ലെ, പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രയുടെ മക്കളാണ് ഈ പറഞ്ഞ കൗരവരും പാണ്ഡവരും എന്ന് പറയുന്നത്. അപ്പൊ 2 പേർക്കും തുല്യ അവകാശമാണ് ഈ രാജ്യത്തിനും ഈ പറഞ്ഞ എല്ലാത്തിനും. പക്ഷെ ഇതൊന്നും നൽകാനായിട്ട് പാണ്ഡുവിന്റെ മക്കൾക്ക്, അതായത് പാണ്ഡവർക്ക് ഇതൊന്നും നൽകാനായിട്ട് ദുര്യോധനാദികൾ കൗരവർ ഒരിക്കലും തയ്യാറായില്ല. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ആവശ്യകത അവിടെ വരുന്നത്. അപ്പോ 11 അക്ഷോണിപ്പടയായിട്ട് കൗരവരും 7 അക്ഷോണിപ്പടയും ഭഗവാനും കൂടിയിട്ട് പാണ്ഡവരും തമ്മില് യുദ്ധം തീരുമാനിക്കുകയാണ്. ആ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും കണ്ട്, കാരണം ചേട്ടന്റെ അനിയന്റെ മക്കളല്ല, എല്ലാവരും തന്റെ ബന്ധുക്കളാണ്, അവരൊക്കെ കണ്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ ആ പകച്ചു നിൽക്കുന്ന സമയത്ത് അർജുനന്റെ ആ ഒരു പ്രയാസം അത് മനസ്സിലാക്കി ആ ഒരു സമയത്താണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ ഒരു അവസ്ഥ, അതായത് നമ്മളെ മുന്നിൽ എന്താണ്, നമ്മളെ ബന്ധുക്കള്, നമ്മളെ സുഹൃത്തുക്കള്, നമ്മൾ അത്രയും നമുക്ക് പ്രിയപ്പെട്ടവരെ കാണുമ്പോ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയം, മനസ്സ് മുഴുവനും കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു അവസ്ഥ അല്ലെ. ആ ഒരു സമയത്താണ് ഭഗവാൻ എന്ത് ഉപദേശിച്ചു കൊടുക്കുന്നത്, അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. നമുക്കറിയാം മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തില് വരുന്ന ഒരു ഭാഗമാണ് എന്ത്, ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. വ്യാസദേവനാണ് ഈ മഹാഭാരതം രചിച്ചിരിക്കുന്നത്. നമുക്ക് അതൊക്കെ അറിയുന്നു വിചാരിക്കുന്നു, ഞാൻ ജസ്റ്റ് അത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം. നമുക്ക് ഇനി അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ഇവിടെ ഫസ്റ്റത്തെ ശ്ലോകാണ്, ധൃതരാഷ്ട്രാണ് പറയുന്നത്. ആകെ ഒരു ശ്ലോകം ഇവിടെ ധൃതരാഷ്ട്ര ഈ 700 ശ്ലോകത്തിൽ പറയുന്നുള്ളൂ. ഈ ഒരു ശ്ലോകാണ് ഇവിടെ എന്താ ചോദിക്കുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയനോട് ചോദിക്കാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ യുദ്ധത്തിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിനായിട്ട് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കൾ ആരാണ്? കൗരവർ അല്ലെ. കൗരവരും പിന്നെ പാണ്ഡുപുത്രരും, പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്. ധൃതരാഷ്ട്ര ആരാണ്? ദുര്യോധനന്റെ അച്ഛനാണ്. പിന്നെ അത് മാത്രമല്ല ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ് അല്ലെ. അറിയാവോ ഇതൊക്കെ? അറിയാവോ ഇങ്ങനത്തെ കാര്യങ്ങള്? അറിയാത്തവരുണ്ടോ? അറിയാം മാതാജി. ഓക്കെ. അപ്പൊ ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സാധിക്കില്ല, ധൃതരാഷ്ട്രക്ക് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ എന്താണ്, സഞ്ജയൻ എന്ന് പറഞ്ഞത് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. അപ്പൊ ഈ സഞ്ജയന് എന്ത് കിട്ടിയിട്ടുണ്ട്? സഞ്ജയൻ
വ്യാസന്റെ ശിഷ്യനും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട്, കരുണ കൊണ്ട് ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ടുള്ള ദിവ്യ ചക്ഷുസുകൾ, അല്ലെങ്കിൽ എന്താ പറയാ, ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ ആർക്ക് കിട്ടിയിട്ടുണ്ട്? സഞ്ജയന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സഞ്ജയന് സാധിക്കും. അതുകൊണ്ട് സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, ആ യുദ്ധത്തിന് വന്നിട്ടുള്ള ആ യുദ്ധഭൂമിയില് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നുള്ളത് ഇവിടെ ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ് സഞ്ജയന്റെ അടുത്ത്. അതായത് ഇവിടെ ശരിക്കും പറയുന്നത് മാമക്ക പാണ്ഡവാസ് ചെയ്യുക എന്ന് പറയുമ്പോൾ സഞ്ജയ, ധൃതരാഷ്ട്രയുടെ ആ മനോഭാവമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത്രയും എന്താ പറയാ, സ്വാർത്ഥനാണ് ധൃതരാഷ്ട്രർ. തന്റെ മക്കളെ കുറിച്ച് അറിയാനായിട്ട്, തന്റെ മക്കള് എങ്ങനെയാ, തന്റെ മക്കൾക്ക് അവര് ജയിച്ചോ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്താണെന്നാണ് ആർക്കൂടെ അറിയേണ്ടത്? ധൃതരാഷ്ട്രർക്ക് അറിയേണ്ടത്. കാരണം കൗരവർക്ക് മാത്രമാണ് ആ ഒരു എന്താ പറയാ നമ്മള് അവകാശം നൽകുന്നത്. പാണ്ഡവരെ ഒഴിവാക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അത് ചോദിച്ചപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയൻ പറയുന്നത്, നമ്മൾ പറഞ്ഞു ശ്ലോകം മുഴുവനും നമ്മൾ എടുക്കുന്നുണ്ടാവില്ല, പക്ഷെ പ്രധാനപ്പെട്ട ആ കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത് അല്ലെ. അപ്പൊ അത് 73 ശ്ലോകം 9 സ തഥാ പരമാ. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറഞ്ഞപ്പോ സഞ്ജയൻ എന്താ പറയണത്? രാജാവിനോട് പറയാണ്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് എന്ത് ചെയ്താണ്? ആചാര്യന്റെ അടുത്ത് പോയിട്ട് പറയാണ്, ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാണ്. അതായത് ഇപ്പൊ സഞ്ജയനോട് ചോദിക്കല്ലേ ചെയ്ത്. അപ്പൊ സഞ്ജയൻ പറയണെന്താണ്? ധൃതരാഷ്ട്രയുടെ അടുത്ത്, ആചാര്യന്റെ അടുത്ത് പോയിട്ട് ദുര്യോധനൻ പറയാണ്. എന്താണ് ദുര്യോധനൻ പറയുന്നത്? പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. എന്താ പറയുന്നത് ഇവിടെ? ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് ദുര്യോധനൻ പറയാണ്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യൻ ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാൻ. അപ്പൊ അവിടെ ചെന്നിട്ട് പറയണം, അങ്ങയുടെ ശിഷ്യൻ, രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് അങ്ങയുടെ ശിഷ്യനാണ്, പിന്നെ ബുദ്ധിശാലിയായിട്ടുള്ള ദ്രുപദപുത്രൻ എന്നാ പറയാ. ദ്രുപദൻ എന്ന് പറഞ്ഞത് ആരാണ്? ദ്രൗപദിയുടെ പിതാവാണ് ആര്? ദ്രുപദൻ. ആ ദ്രുപദന്റെ പുത്രൻ ആരാണ്? അറിയാവോ ആർക്കെങ്കിലും ദ്രുപദന്റെ പുത്രൻ ആരാണ്? ദൃഷ്ടദുമ്നൻ. ദൃഷ്ടദുമ്നനാണ് ദ്രുപദന്റെ പുത്രൻ. അപ്പൊ ഈ ദൃഷ്ടദുമ്നൻ ദ്രുപദന്റെ പുത്രനാണ്, അതുപോലെ തന്നെ ദ്രൗപദിയുടെ പിതാവാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാല്, ആചാര്യൻ ആരാണ് ഇവരുടെ ആചാര്യൻ? ദ്രോണാചാര്യൻ അല്ലെ. ദ്രോണാചാര്യരാണ് ഇവരുടെ ആചാര്യൻ. അപ്പൊ ഈ ദ്രൗപദിയുടെ പിതാവായിട്ടുള്ള ഈ ദ്രുപദ രാജാവുമായിട്ട് ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദ്രുപദ രാജാവ് ഒരു യാഗം നടത്തിയിട്ട് ആ യാഗത്തില് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകാനായിട്ടുള്ള വരം നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ പുത്രനാണ് ദൃഷ്ടദുമ്നൻ. അങ്ങനെ ആ ദൃഷ്ടദുമ്നൻ, അങ്ങനെയാണെങ്കിലും ഈ ആചാര്യന്റെ അടുത്താണ് ഈ ദൃഷ്ടദുമ്നനെ എല്ലാ ആയോധന കലകളും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദ്രുപദൻ അയച്ചത്. അപ്പൊ അറിയാം, ഈ ആർക്ക്? ആചാര്യൻ അറിയാം ഈ ദ്രുപദന്റെ മകനാണ് ഈ ദൃഷ്ടദുമ്നെന്നും തന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള പുത്രനാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഈ ദൃഷ്ടദുമ്നന് എല്ലാ ആയുധ കലകളും എല്ലാതും ആര് പഠിപ്പിച്ചു കൊടുത്തു? അഭ്യാസമുറകളും എല്ലാതും ആര് പഠിപ്പിച്ചു കൊടുത്തു? ആചാര്യൻ, അതായത് ദ്രോണാചാര്യർ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ പറയാണ്, ആ ദ്രുപദപുത്രൻ, കാരണം ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ പാണ്ഡവ സൈന്യത്തെ നയിക്കാനായിട്ട് ഈ ദ്രുപദപുത്രൻ, അതായത് ദൃഷ്ടദുമ്നൻ വന്ന് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആചാര്യനോട് പറയാണ്, അങ്ങയുടെ ശിഷ്യൻ, എടുത്തു അതായത് എരുതിയിൽ എണ്ണ ഒഴിച്ചെടുക്കാന്ന് പറയില്ല നമ്മൾ, അതേപോലെ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് ദുര്യോധനൻ ആചാര്യനോട് പറയാണ്. ക്ലിയർ ആയോ അത് ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇനി വരുന്ന 4 മുതലുള്ള ശ്ലോകങ്ങളില് പാണ്ഡവ സൈന്യത്തിലും കൗരവ സൈന്യത്തിലും ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്ന് പറയുന്നതാണ്. അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓരോരുത്തരുടെ പേരുകൾ പറയണം, ആരൊക്കെയാണ് ആ സൈന്യത്തിൽ വന്നിരിക്കുന്നത്.
എന്നുള്ളത് അവരുടെ പേരുകളാണ് അതിൽ പറഞ്ഞു പോകുന്നത്. ഇനി വന്നിട്ട് 15ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറയുന്നത്. ഇനി ഭഗവാന്റെ ശംഖിനെ കുറിച്ച് പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃകോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പോ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖ്, ഭഗവാന്റെ ശംഖാണ് പാഞ്ചജന്യം. ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനന്റെ ശംഖ് ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറയണം. എല്ലാവരും അവരവരുടെ ശംഖുകളി, കാരണം യുദ്ധം നടക്കാൻ പോകാണല്ലോ. അപ്പൊ യുദ്ധം നടക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലേ, യുദ്ധം നടക്കുന്നതിന് മുന്നേ ശംഖൊക്കെ ഊതി കുറെ മദളൊക്കെ കൊട്ടി ഭയങ്കര ഒരു കോലാഹലം ഉണ്ടാവും. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ ഊതാണ്. പാഞ്ചജന്യം എന്ന ശംഖ് ഭഗവാന്റെ ശംഖ്, ദേവദത്തം അർജുനന്റെ ശംഖ്, പിന്നെ ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കി. ഇതൊക്കെ ദിവ്യമായിട്ടുള്ള ശംഖുകളാണ്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതിനി. യുധിഷ്ഠിരന്റെ ശംഖാണ് അനന്ത വിജയം. പിന്നെ നകുല സഹദേവന്മാർ സുഘോഷം മണിപുഷ്പകം. നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം. പിന്നെ വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖുനാദം മുഴക്കി. അപ്പൊ അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കാനായിട്ട് തുടങ്ങി. സഘോഷാഥാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാദയൻ. ഈ എല്ലാവരും ശംഖ് മുഴക്കിയപ്പോ എന്ത് സംഭവിച്ചു? വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊല്ലിക്കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ അങ്ങനെ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് ഊതാൻ തുടങ്ങി. അങ്ങനെ ഊതിയപ്പോ ഈ ശംഖുനാദം ഭൂമിയിലും അന്തരീക്ഷത്തിലും ഒക്കെ അത് മാറ്റൊല്ലിക്കൊണ്ടു. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം എന്തായി? അവിടെ പിളർന്നു എന്നാണ് പറയുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയണം. അപ്പൊ ശംഖൂതുന്നത് പാണ്ഡവര് മാത്രല്ല അല്ലെ, കൗരവരും ശംഖൂതും പാണ്ഡവരും ശംഖൂതും. പക്ഷെ പാണ്ഡവര് ശംഖൂതിയപ്പോ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നോട് പറഞ്ഞു. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല, ആരാണ്? ദുര്യോധനന്റെ അല്ലെ, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നതിന്റെ കാരണം എന്താണ്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, അവരുടെ കൂടെ ആരാണുള്ളത്? ഭഗവാനുള്ളത് അല്ലെ. ആ ഭഗവാനിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ എന്താണ്? അവർക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഭഗവാനാണ് കൂടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഏതൊരു വിപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടെന്ന് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ, കാരണം എന്താണ്? പിന്നെ നമുക്കറിയാം ഭഗവാനിൽ അഭയം തേടിക്കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആർക്ക് പേടിയില്ല? പാണ്ഡവർക്ക് പേടിയില്ല. അതുകൊണ്ടാണ് പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയാത്തത്, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നത്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധാവ്യ അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാൻ ഒന്ന് കാണട്ടെ. അപ്പോൾ ഇവിടെ പറയാണ് അച്യുത. ഭഗവാൻ എന്താ വിളിക്കുന്നത്? അച്യുത. അച്യുത എന്ന് വെച്ചാല് ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇപ്പൊ എന്താ പറയണ, നമ്മള് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, എല്ലാവരും ശംഖുകൾ മുഴക്കിയപ്പോ ദുര്യോധനാദികളുടെ, അതായത് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ആ രണ്ട് സൈന്യത്തിന്റെ നടുക്കായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്താൻ, മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായിട്ട്, യുദ്ധം ചെയ്യാനായിട്ട് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ അച്യുത. ഭഗവാനോട് പറയാണ്.
ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇവിടെ അർജുനന്റെ സാരഥിയായിട്ടില്ല, പാർത്ഥ സാരഥിയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്, പാർത്ഥന്റെ സാരഥിയായിട്ട്. ആ ഭഗവാനോട് പറയാണ്, അച്യുത എന്റെ രണ്ട് സൈന്യത്തിന്റെയും സെൻട്രലായിട്ട് മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തൂ. ആ യുദ്ധത്തിന് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭഗവാന്റെ പേര് പറയാനുള്ള ഒരു പേര് അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് മധ്യത്തിൽ കൊണ്ട് തേര് നിർത്തി കൊടുത്തപ്പോ എന്താ സംഭവിക്കുന്നത്? ഇവിടെ വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്യക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് എഴുതി വീഴുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ രണ്ട് സൈന്യത്തിന്റെയും സെന്ററിൽ കൊണ്ട് എന്ത് നിർത്തി കൊടുത്തു? രഥം നിർത്തി കൊടുത്തു, മധ്യത്തിൽ നിർത്തി കൊടുത്തപ്പോ അർജുനൻ അവിടെ രണ്ടു കൂട്ടരെയും കണ്ടുല്ലേ, ആരൊക്കെയാണ് ആ യുദ്ധത്തിൽ വന്നിരിക്കുന്നത് കാണട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ യുദ്ധത്തിൽ വന്നിരിക്കുന്നവരൊക്കെ കണ്ടു. ആരൊക്കെ ഉണ്ടാവും? മുത്തച്ഛന്മാരുണ്ട്, അതുപോലെ തന്നെ മാതുലന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, പുത്രന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഗുണകാംക്ഷികളുണ്ട്. ഇവരൊക്കെ ഏത് പക്ഷത്താണ്? ഇപ്പൊ ദുര്യോധന പക്ഷത്ത് യുദ്ധത്തിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് വളരെ പ്രയാസമായി. അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലുള്ള വില്ല്, അർജുനന്റെ വില്ലിന്റെ പേരാണ് പറയുന്നത് ഗാണ്ഡീവം. ആ വില്ല് കയ്യിൽ നിന്ന് വഴുതി വീഴാനായിട്ട് തുടങ്ങി, തൊലി ചുട്ടുനീറാനായിട്ട് തുടങ്ങി. കാരണം ആ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിൽ കൊണ്ട് തേര് നിർത്തിയപ്പോ ആ എന്താ പറയാ അപ്പുറത്തെ പക്ഷത്തിൽ, അതായത് ദുര്യോധന പക്ഷത്ത് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ ദുര്യോധനന്റെ ശരീരം അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലുള്ള വില്ല്, ആ വില്ലിന്റെ പേരെന്താണ്? അർജുനന്റെ വില്ലിന്റെ പേര്? ഹരേ കൃഷ്ണ. ഗാണ്ഡീവം. അർജുനന്റെ വില്ല് കയ്യിൽ നിന്ന്, അതായത് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാൻ തുടങ്ങി, തൊലി ചുട്ടുനീറാനായിട്ട് തുടങ്ങി. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തില് തേര് കൊണ്ട് നിർത്തിയപ്പോ അർജുനൻ എന്താ സംഭവിക്കുന്നത്? അർജുനൻ അവരൊക്കെ കണ്ടപ്പോ അർജുനൻ അവിടെ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അർജുനൻ പറയാണ്, ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്, എന്റെ മനസ്സാണെങ്കിലോ കയ്യിൽ നിന്ന് പോയി ചുറ്റിക്കറങ്ങാണ്. പിന്നെ ഭഗവാനെ വിളിക്കാൻ കേശവ. കേശവ എന്ന് പറഞ്ഞാല് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവ എന്ന് വിളിക്കാണ്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഞാൻ ചുറ്റും കാണുന്നത് എങ്ങനെയാണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. കാരണം എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാണ്, കേശവ എന്നെ രക്ഷിക്ക് എന്നുള്ള രീതിയിൽ ഭഗവാനോട് അർജുനൻ പറയാണ്. അപ്പൊ അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ പറയാണ്. അർജുനന്റെ വിഷാദത്തിന്, അർജുനൻ പ്രയാസമാണല്ലോ. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഇപ്പൊ യുദ്ധഭൂമിയിൽ എല്ലാവരെയും കണ്ടപ്പോഴാണ് അർജുനന്റെ പ്രയാസം തുടങ്ങിയത്. അപ്പൊ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാണ്. ഒന്നാമത്തെ കാരണം പറയുന്നത് മൃദുല ഹൃദയത്വം, 2 ഭൗതികമായ സുഖാനുഭവങ്ങള്, 3ാമത്തത് പാപം, 4 കുടുംബ പാരമ്പര്യം. അപ്പൊ ഇതെല്ലാം കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് അർജുനൻ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് അർജുനന്റെ മൃദുല ഹൃദയത്വം. അപ്പൊ നമ്മൾ പറഞ്ഞു, ആ യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള എല്ലാവരെയും അർജുനൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് മധ്യത്തിലായിട്ട് തേര് കൊണ്ട് നിർത്തിയാണ്. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ യുദ്ധത്തിന് വന്നിട്ടുള്ളവരെ കണ്ടിട്ട് അർജുനൻ എന്താ സംഭവിക്കുന്നത്? തന്റെ ബന്ധുമിത്രാദികളാണ്, ഗുരുജനങ്ങള്. അർജുനനെ സംബന്ധിച്ച് പറഞ്ഞ അർജുനന്റെ ഗുരു എന്ന് പറയുന്നത് ആ ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു അർജുനൻ. അതുപോലെ തന്നെ ഭീഷ്മ പിതാമഹൻ അർജുനനോട് അത്രയും വാത്സല്യമുള്ളവരാണല്ലോ. അപ്പൊ അത്രയും പ്രിയപ്പെട്ടവരാണ് എതിർപക്ഷത്ത് നിൽക്കുന്നത്. ഇവരൊക്കെ വധിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ താൻ കൊല്ലേണ്ടി വരുമല്ലോ, തന്നെ കൊണ്ട്
തന്നെ എന്താ പറയാ കൊല്ലപ്പെടുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് അർജുനൻ എന്താണ്, അർജുനൻ ഇവരൊക്കെ കണ്ടിട്ട് അർജുനന്റെ അവയവങ്ങളൊക്കെ തളരാൻ തുടങ്ങി, മുഖം വരളാൻ തുടങ്ങി. അർജുനന്റെ ആ മൃദുല ഹൃദയത്വം ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അല്ലെ. അതായത് ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഇന്ദു മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് ഇടാനില്ലേ മാതാജി? അത് ഇടേണ്ട ആവശ്യമില്ല, അതിടണ്ട. അതിടണ്ട. ഹരേ കൃഷ്ണ. പാനലിൽ എടുത്താൽ മതി. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ എന്താ സംഭവിച്ചത്? ബന്ധുമിത്രാദികളെ കണ്ട് അവയവങ്ങൾ തളരാനായിട്ടും മുഖം വരളാനായിട്ടും തുടങ്ങി. ആ യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികളൊക്കെ കണ്ടപ്പോ, കാരണം യുദ്ധത്തിൽ വന്നിരിക്കുന്നത് മുഴുവനും അർജുനന്റെ ബന്ധുക്കളാണ്. ഇവരൊക്കെ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു? തന്റെ മിത്രങ്ങളായിട്ട് തന്റെ കൂടെ ഉണ്ടായിരുന്നവര് ഇന്ന് യുദ്ധത്തിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ മുഖം വരളാനും അവയവങ്ങള് തളരാനും തുടങ്ങി. കാരണം അർജുനന്റെ ആ മൃദുല ഹൃദയത്വം, ഒരു എല്ലാവരോടുമുള്ള ഒരു മൃദുലമായിട്ടുള്ള ഒരു അവസ്ഥ അല്ലെ, കാരുണ്യമായിട്ടുള്ള ഒരു സ്വഭാവം, കരുണ, അതാണ് നമുക്ക് അവിടെ മനസ്സിലാവും. ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ആ കാണുന്നത്. രണ്ടാമത്തത് എന്താ പറയണത്? ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്. നച്ചാശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ എന്താ പറയണത്? രണ്ടാമത്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാനോട് ചോദിക്കാണ്, അങ്ങനെ കിട്ടുന്ന സുഖോ വിജയോ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ രാജ്യവും വേണ്ട, എനിക്ക് സുഖവും വേണ്ട. അർജുനൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്, അർജുനന്റെ ബന്ധുക്കളെ കുറിച്ചുള്ള ചിന്തയിലാണ് അർജുനൻ നിൽക്കുന്നത്. അവരോടുള്ള ഒരു സഹതാപം, അവരെ താൻ വധിക്കേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമം. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് പറയാണ്, ഇവരെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം ഉണ്ടാകുന്നാണ് പറയുന്നത്. അത് അങ്ങനെ കിട്ടുന്ന ഗുണവും സുഖവും സന്തോഷവും ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ആ രാജ്യവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട, ആ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ എനിക്ക് വേണ്ട എന്നിവിടെ അർജുനൻ പറയാണ്. ഇനി മൂന്നാമത്തത് അർജുനൻ എന്താ ചിന്തിക്കുന്നത്? പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അർജുനൻ ചോദിക്കാണ്, അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നാലും നമുക്ക് എന്താ കിട്ടുന്നത്? ഞങ്ങൾക്ക് പാപാണ് കിട്ടാൻ പോകുന്നത്. ഇവർ അക്രമികളായിരിക്കാം, സമ്മതിച്ചു. പക്ഷെ എന്താണ്, നമ്മൾ ഇവരെ വധിച്ചു കഴിഞ്ഞാലും പാപം കിട്ടും നമുക്ക്. ഈ ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇവരെ ഒന്നും വധിക്കാന്ന് പറയണത് നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. സ്വന്തം ബന്ധുക്കളാണ് ഇവരല്ലേ, ഇവരെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അർജുനൻ പറയാണ്, ഇവരൊക്കെ വധിക്കുന്നത് കൊണ്ട് നമുക്ക് പാപം കിട്ടും. അപ്പൊ നമ്മുടെ ബന്ധുക്കളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഇവരെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് അത് വേണ്ട, ആ പാപം എനിക്ക് വേണ്ട എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ എന്താ പറയണത്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രകാരം അക്രമികൾ 6 കൂട്ടരുണ്ട്. 6 കൂട്ടരുള്ള അക്രമികളുണ്ട്. ഇവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയണത് ഏതൊക്കെയാണ്? ഒന്ന്, വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. 6 തരം അക്രമികള്: വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ. ഈ 6 തരം പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഉടനെ വധിക്കണം. ഇവര് അക്രമികളാണ്, അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറഞ്ഞു. ഈ 6 തരത്തിലുള്ള പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. ഭീമന് ഭക്ഷണത്തിൽ വിഷം കൊടുത്തു, അവരെ അരക്കില്ലത്തിൽ ചുട്ടുകരിക്കാൻ നോക്കി, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ നോക്കിയിട്ടുണ്ട്, സ്വത്ത് കൊള്ളയടിക്കും, ഭൂമി കയ്യേറും. അതാണ് ഇപ്പൊ നടക്കുന്നത്. അതുകൊണ്ടല്ല യുദ്ധം വരുന്നത്. പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കാനായിട്ട് ദ്രൗപദി വസ്ത്രാക്ഷേപത്തിന്റെ ഒക്കെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല. അത് ശാസ്ത്രപ്രകാരം ഇത്തരത്തിലുള്ള അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഇനി അടുത്തത് എന്താ പറയണത്? കുടുംബ പാരമ്പര്യം. ഇപ്പൊ 3 പോയിന്റ് നമ്മൾ കണ്ടു. അർജുനന്റെ വിഷാദത്തിന് കാരണം ഏതൊക്കെയാണ്? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് ഏത് പോയിന്റ് ആണ്? ഹരേ കൃഷ്ണ. മൃദുല ഹൃദയത്വം. ഹൃദയത്വം,
രണ്ട് ഭൗതിക സുഖാനുഭവങ്ങൾ. ഭൗതിക സുഖാനുഭവം. നിങ്ങള് 3 പാപം. പാപം. അല്ലെ? 4-മത്തത് കുടുംബ പാരമ്പര്യം. കുടുംബ പാരമ്പര്യം. എന്താ പറയണത്? കുടുംബ പാരമ്പര്യം. എന്താ പറയണ? അധർമാഭിഭവാത് കൃഷ്ണ പ്രതിശന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്? കുലത്തില് സ്ത്രീകള് ദുഷിച്ചു പോകും. വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലത്തെ കുറിച്ച് പറയണം. വൃഷ്ണികുലത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചു പോയാൽ എന്താ സംഭവിക്കുക? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ സമൂഹത്തില് നല്ല ജനങ്ങൾ അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ്? ദുഷ്ടപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അത്തരത്തില് കുടുംബ പാരമ്പര്യങ്ങളൊക്കെ നശിച്ചു പോകും. നമുക്കറിയാം, ഒരു രാജ്യത്തിന് ഒരു പ്രോബ്ലം വരുമ്പോ യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യം വരുമ്പോ ആ യുദ്ധത്തിന് പോകുന്നത് ആരാണ്? ആ വീട്ടിലെ മുതിർന്നവരായിരിക്കും അല്ലെ? ഒന്നില്ലെങ്കിൽ ഭർത്താക്കന്മാരായിരിക്കും, അതല്ലെങ്കിൽ വലിയ മക്കളായിരിക്കും, ആൺമക്കൾ. അപ്പൊ അവരൊക്കെ പോകുമ്പോ വീടുകളിൽ സ്ത്രീകൾ മാത്രമായിട്ട് മാറും. അപ്പൊ ആ സ്ത്രീകളെ സംരക്ഷിക്കാനായിട്ട് അവിടെ ആരില്ലാതാവാണ് ചെയ്യുന്നത്. അപ്പൊ സ്ത്രീകള് നശിച്ചു പോകും. അങ്ങനെ കുടുംബ പാരമ്പര്യമൊക്കെ നശിച്ചു പോകുന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ അതിന്റെ ദോഷവും ആരേൽക്കേണ്ടി വരും? നമ്മൾ ഏൽക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അങ്ങനെ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അർജുനൻ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അർജുനൻ നിൽക്കാണ്. ന ചൈതദിക്മകതരന്നോ ഗരീയോ യഥോ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേതാർത്ഥ രാഷ്ട്രഃ. അവരെ തോൽപ്പിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ തോൽക്കുന്നതാണോ? ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ എന്താണ്? നമ്മൾ എന്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത്? രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മൾ യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച്, അതായത് അവരെ വധിച്ച് നമ്മൾ രാജ്യം നേടിക്കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്നത് കാണാൻ പോലും ആരുമില്ല അല്ലെ? നമുക്കിപ്പോ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത്, നമ്മളെ ബന്ധുക്കളുടെ അടുത്തൊക്കെ വിളിച്ചു പറയും, നമുക്ക് ഇന്നൊരു കാര്യം ഉണ്ടായി, ഭയങ്കര സന്തോഷമാണെന്ന്. പക്ഷെ അർജുനനെ സംബന്ധിച്ച് അത് കിട്ടിയിട്ട് എന്ത് കാര്യം? അത് കാണാൻ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ പറയാണ്, അങ്ങനെ അവരെ കൊന്നിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരേ സാഹചര്യത്തില് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ഒന്നെന്താണ്? ഫസ്റ്റ് നമ്മൾ കാണുന്ന ധൃതരാഷ്ട്രാണ്. ധൃതരാഷ്ട്രം എന്താ പറഞ്ഞത്? മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ചോദിക്കുക അല്ലെ? അതായത് ഇതില് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തത്? എന്റെ മക്കൾ ജയിക്കുമോ എന്നുള്ളൊരു ഉത്കണ്ഠയിലാണ് ആര് നിൽക്കുന്നത്? ധൃതരാഷ്ട്രർ. രണ്ടാമത്തത് അർജുനനാണെങ്കിലോ ഇവരായിട്ടൊന്നും യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ ഇവരെ ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരു ഭാവത്തിലാണ്, യുദ്ധം ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് അർജുനൻ. ദുര്യോധനൻ എങ്ങനെയാണ്? ഏതെങ്കിലും രീതിയിൽ യുദ്ധം ജയിച്ച് ആ രാജ്യം സ്വന്തമാക്കണം എന്നുള്ള മനോഭാവമാണ് ആരുടെ? ദുര്യോധനന്റെ. അപ്പൊ 3 പേരുടെ വ്യത്യസ്തമായിട്ടുള്ള മനോഭാവങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം! എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്? ഒരു രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ബന്ധുക്കളെയും സ്വന്തം ജനങ്ങളെയും നമ്മൾ കൊല്ലുക. അപ്പൊ അർജുനൻ അത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണത്. കാരണം അങ്ങനെ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും നമ്മളെ സ്വന്തക്കാരെയും സ്വന്തം ബന്ധുക്കളെയൊക്കെ കൊല്ലുവോ എന്നാണ്. അതൊരു മഹാപാപമല്ലേ എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട്, ദുര്യോധനാദികളോട് പൊരുതുന്നതിനേക്കാളും നല്ലത് എന്താണ്? നിരായുധനായിട്ട്, കയ്യിൽ ആയുധമില്ലാതെ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്.
ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ആ യുദ്ധമുറകളിൽ കുറച്ച് നിയമങ്ങൾ ഉണ്ട് അവർക്ക്. അതായത് നമ്മൾ കയ്യിൽ ആയുധം ഇല്ലാതിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന സമയത്ത് നമ്മളോട് എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് ഈ നിയമം. അപ്പൊ നമ്മൾ യുദ്ധം ചെയ്യാൻ, നമ്മളെ കയ്യിൽ ആയുധം ഇല്ല, അതെല്ലാം നമുക്ക് താല്പര്യമില്ലാതെ നിൽക്കുകയാണെങ്കിൽ യുദ്ധം ചെയ്യാനായിട്ട് എതിരുള്ള വ്യക്തി യുദ്ധം ചെയ്യില്ല. അത് യുദ്ധത്തിലെ നയമാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്തും ആ നിയമം നോക്കാതെ അവരെന്നെ വധിച്ചോട്ടെ, അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണ് നല്ലതെന്ന് അർജുനൻ ഇവിടെ പറയാണ്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയൻ ആരോടാ പറയുന്നത്? ധൃതരാഷ്ട്രടുത്ത് അല്ലെ, ധൃതരാഷ്ട്രടുത്ത് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു? രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് ആ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണെന്ന് സഞ്ജയൻ ആരോട് പറയാണ്? ഇവിടെ ധൃതരാഷ്ട്രടുത്ത് പറയാണ്. ഇനി നമ്മളോട് ഒരു കൂടി പറയാണ് ഇവിടെ. ഇത്രയും നമ്മൾ പഠിച്ചതില് ഒരു കാര്യം, അർജുനന്റെ വിജയത്തിന്, അർജുനൻ വിജയിക്കും എന്ന് അപ്പൊ നമ്മൾ അർജുനന്റെ ദുഃഖത്തിന്റെ കാരണങ്ങൾ കണ്ടു. ഇനി അതുപോലെ തന്നെ അർജുനൻ വിജയിക്കും എന്ന് പറയുന്ന കുറച്ച് പോയിന്റ്സുകൾ ഉണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തത് ശ്ലോകത്തിൽ പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറയണ അല്ലെ. ആ കുരുക്ഷേത്ര ഭൂമി, ആ യുദ്ധത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്ന ഭൂമി എന്താണ്? ധർമ്മഭൂമിയാണത്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ അർജുനൻ വിജയിക്കും, അല്ലെങ്കിൽ പാണ്ഡവരാണ് വിജയിക്കുക എന്നുള്ളതിന്റെ ലക്ഷണം പറയുന്നത് ഫസ്റ്റത്തെ കാര്യം എന്താണ്? ഒന്നാമത്തത് ധർമ്മക്ഷേത്രം. ആ യുദ്ധഭൂമി എങ്ങനെയാണ്? ധർമ്മഭൂമിയാണ്. അവിടെ ധർമ്മത്തിന് മാത്രമാണ് വിജയം ഉണ്ടാകുന്നത്. രണ്ടാമത്തത് അർജുനന്റെ രഥം, 4 കുതിരകളെ പൂട്ടിയ, വെള്ള കുതിരകളെ പൂട്ടിയ അർജുനന്റെ രഥം. അത് ആര് സമ്മാനിച്ചതാണ്? അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണത്. അത് 3 ലോകങ്ങളെ കീഴടക്കാനായിട്ട് പ്രാപ്തമായിട്ടുള്ള ആ രഥമാണത്. അതിന് വിജയം മാത്രമേ ഉള്ളൂ എല്ലാവരും. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ രഥം ദിവ്യമായിട്ടുള്ള രഥമാണ്. പിന്നെ ആ രഥത്തുമ്മല് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും, അതിന്റെ മേലൊരു കൊടി കാണുന്നില്ലേ? ആ കൊടിമേൽ ഒരു അടയാളം കാണുന്നുണ്ടോ? കൊടിമേല് അർജുനന്റെ കാണുന്നുണ്ട്. ഹനുമാൻ സ്വാമി. അപ്പൊ കപിധ്വജ, ആ കൊടിയടയാളം ആരാണ്? കപിധ്വജനാണത്. ഹനുമാനാണ് ആ കൊടിമേലുള്ളത്. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണത്. പിന്നെ മൂന്നാമത്തത് ശംഖുനാഥം, ദിവ്യ ശംഖുകളാണ് എല്ലാവരും മുഴക്കിയത് നമ്മൾ പറഞ്ഞില്ല. ആ ദിവ്യ ശംഖുകള് അർജുനന്റെ വിജയത്തിന് കാരണമാണ്. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ കയ്യിലുള്ള വില്ല് ഗാണ്ഡീവം, അതും എങ്ങനെയാണ്? വിജയം മാത്രം ഉള്ളതാണ്. പിന്നെ തെക്ത ജീവിത എന്ന് പറയുന്നുണ്ട്. ആ ഒരു പോയിന്റ് നമ്മൾ ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല. അതായത് ദുര്യോധനൻ പറയുന്നുണ്ട്, യുദ്ധത്തിന് തയ്യാറായിട്ട്, മരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട്, ജീവിതം തന്നെ കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് വന്നിരിക്കുന്നവരെ കാണാനാണ് പറയുന്നത്. അപ്പൊ ദുര്യോധനന് അത്രയും അറിയാം ദുര്യോധനന്റെ കൂടെ ഉള്ളവർക്ക് മരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആരുടെ വിജയമാണ്? അർജുനന്റെ വിജയമാണ്. തെക്ത ജീവിതം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ജീവിതം ത്യജിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണെന്ന് പറയാണ്. പിന്നത് മോക്ഷദ ഏകാദശി, ഇത് നടക്കുന്നത് മോക്ഷദ ഏകാദശി ദിവസമാണ്. പിന്നെ ഭഗവാൻ കൂടെയുണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനും 7 അക്ഷോണിപ്പടയായിട്ടാണ് ആര് യുദ്ധത്തിന് വരുന്നത്? പാണ്ഡവരുടെ. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആര് കൂടെ ഉണ്ടാവും? ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയും ഇവരുടെ കൂടെ ഉണ്ടാവും. ഋഷികേശൻ എന്ന് പറഞ്ഞത് ഭഗവാനാണ്. കാരണം ഇന്ദ്രിയങ്ങളുടെ നാഥൻ, ഋഷികേശൻ എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന പോയിന്റുകൾ? ഒന്ന്, കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്, ദിവ്യമായ രഥമുണ്ട്, പിന്നെ ആ കൊടിയടയാളം കപിധ്വജനാണ്, പിന്നെന്താണ് കപിധ്വജനാണ്, പിന്നെ ശംഖുനാഥം, ഗാണ്ഡീവം, തെക്ത ജീവിതം, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ. അപ്പൊ ഇത്രയും പോയിന്റുകളാണ് അർജുനൻ വിജയിക്കുമെന്ന് പറയുന്നത്. ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്നു തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താം എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റും. അപ്പൊ നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മൾ
പ്രവർത്തിക്കേണ്ടത് നമ്മുടെ മനസ്സും ബുദ്ധി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് എങ്ങനെയാണ് നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ നിർത്താൻ സാധിക്കുന്നത് എന്ന്. അങ്ങനെ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമുക്ക് എങ്ങനെ കടക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു അവബോധത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുകൊണ്ട് സാധിക്കും. ഭഗവത്ഗീത മഹാത്മ്യം ഒരു കഥ അതിൽ നമുക്ക് ലാസ്റ്റ് കഴിഞ്ഞിട്ട് പറയാം, സമയം നോക്കിയിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവയ്ക്ക് ജയ്. നിത്തായ ഗുരു പ്രേമാനന്ദേ ഹരി ഹരി പോൽ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. അതിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം നമുക്ക് അതിൽ ലാസ്റ്റ് വന്ന കഥയും കൂടി പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേര് എന്താണ്? സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം. അർജുനന്റെ ഗാണ്ഡീവം. അർജുനന്റെ പേര് ഗാണ്ഡീവ. അർജുനന്റെ ശംഖോ ദേവദത്തം. അർജുനന്റെ ശംഖ് ദേവദത്തം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനൻ പറഞ്ഞ 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. പാപം കൂടി ഉണ്ട് എന്റെ ഇടയില്. ഒന്നാമത്തെ മൃദുല ഹൃദയത്വം, രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. പറ്റാത്ത ഒരവസ്ഥ. ഇതാണ് ഈ 5 കാരണങ്ങൾ പറഞ്ഞത്. 6 തരത്തിലുള്ള അക്രമികൾ ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, എന്തൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് അന്യന്റെ കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്യമായി 6 തരത്തിലുള്ള അക്രമികൾ. പിന്നെ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങള് നമ്മളിപ്പോ പറഞ്ഞത് ഏതൊക്കെയാണോ? ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, അഭിധ്വജം, ഗാണ്ഡീവം, ശംഖനാദം, വ്യക്തിജീവിതം, മോക്ഷദ ഏകാദശി, മോക്ഷദ ഏകാദശി. അത് ഫസ്റ്റത്തെ പറഞ്ഞു ദിവ്യഭൂമി, ധർമ്മക്ഷേത്രമാണ് അല്ലെ, ധർമ്മഭൂമിയാണത്. പിന്നെ രണ്ടാമത്തത് ദിവ്യമായ രഥമാണ്. പിന്നെ കപിധ്വജൻ ഉണ്ട്. ആ കൊടിമേല് കൊടി അടയാളത്തില് അല്ലെ, ധ്വജത്തില് കപ്പിയുണ്ട്. ഹനുമാൻ സ്വാമി ഉണ്ട്. പിന്നെ ഗാണ്ഡീവം ഉണ്ട്. പിന്നെ ഭഗവാൻ കൊണ്ട് ഭഗവാൻ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവി കൂടെ ഉണ്ട്. പിന്നെ തെക്ത ജീവിതം, ഒരെണ്ണം കൂടി മോക്ഷദ ഏകാദശി. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ലല്ലേ? അത് ഇത്ര മനസ്സിലായില്ല എല്ലാവർക്കും അത്? പിന്നെ ഭഗവത്ഗീതയിലെ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700. ശ്ലോകങ്ങളാണുള്ളത്. എത്ര അധ്യായങ്ങളുണ്ട്? 18. അതില് 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നതാണ്? ഭക്തിയോഗം. 1 മുതൽ 6 വരെ കർമ്മയോഗം. ലാസ്റ്റ് 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഒന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് ജീവാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു, കാലത്തെ കുറിച്ച് പറയുന്നു, ഇനി ഓരോരോ അധ്യായങ്ങൾ പോലെ എല്ലായിടത്തും ഇത് പഠിച്ചു വരും. ഇനിയിപ്പോ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണുള്ളത്? 18.